എന്ത് രസമുണ്ടെന്ന്. പോകുമ്പോ രണ്ട് സൈഡിലും ഹില്ലാണ്. അതിന്റെ നടുക്കൂന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുന്നേരോ ട്രിജിൻ വ്ലോഗ്സ് ഒരു സൈഡിലാവും. ട്രിജിൻ വ്ലോഗ്സ് വെക്കാറ് ഉറക്കത്തിലായിരിക്കും. ഹലോ ഗൈസ്, വെൽക്കം ടു ട്രിജിൻ വ്ലോഗ്സ്. ട്രിജിൻ വ്ലോഗ്സ് മറ്റൊരു വാട്ടർഫോൾ വ്ലോഗിലേക്ക് ഖോർ ഫക്കൻ വാട്ടർഫോൾ ആണ്. അത് നല്ല രസമില്ലേ? ഞങ്ങളിവിടെ വരെ വന്ന് ഭയങ്കര കഷ്ടപ്പെട്ടാണ്. 1-2-3 മണിക്കൂർ എടുത്തു. ഓക്കെ, നിങ്ങളതൊന്ന് കണ്ടിട്ട് വരും. ഞങ്ങൾ ഇവിടെ വരെ വരുന്നത് അതിൻ്റെ സൈഡിൽ നമ്മൾ വാട്ടർഫോളും കാണാം. ഖോർ ഫക്കൻ ബീച്ചിൽ അവിടെ തന്നെയാണ് ഖോർ ഫക്കൻ വാട്ടർഫോൾ. ഓക്കെ, നിങ്ങളെല്ലാവരും ഇവിടെ വരേണ്ടതാണ്. നല്ല രസമാണ്. ഇന്ന് നവദിനത്തിൻ്റെ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി നമ്മുടെ പ്രോഗ്രാമിനെ കാണുന്നത്. ഓക്കെ, നമുക്ക് കണ്ടില്ല എന്ത് രസം നോക്കിയത്. ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ ആണ്. ഓക്കെ, ഇതാണ്. ഓക്കെ, നമ്മളിവിടെ ഒരു വാട്ടർഫോൾ വരുന്നിടം വരെ കണ്ടിട്ട് വാ, എന്നിട്ട് നമ്മൾ വാട്ടർഫോളെ കുറിച്ച് പറയുന്നതായിരിക്കും. സോ ഗൈസ്, നമ്മളിതാ ഇപ്പോൾ ഖോർ ഫക്കൻ നമ്മൾ വാട്ടർഫോൾസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഖോർ ഫക്കൻ വാട്ടർഫോൾ ഞാൻ പറഞ്ഞില്ല, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങളിപ്പോൾ ബ്രിഡ്ജിൻ്റെ മേലാണ്. ഓക്കെ, നീ പുറത്തോട്ട് ഇടാൻ പറ്റത്തില്ല, അല്ലെ ക്യാമറ എല്ലാം കൂടെ കാറ്റത്തൊക്കെ പോകും. പിന്നെ നമ്മളെ വീഡിയോ എടുപ്പ് അതോടെ നിൽക്കില്ല. നമ്മൾ കൂടുതലും നമ്മളെ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഗൈസ് കണ്ടില്ലേ, ഇപ്പോഴേ നല്ല തിരക്കായി. മുൻഭാഗം നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ? നവദിനത്തിന്റെ അവധി ഇവിടെ ഇന്ന് തേഴ്സ്ഡേ ആണ്. ഓക്കെ, ഇന്ന് തേഴ്സ്ഡേ ഇവിടെ നവദിനത്തിന്റെ അവധിയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഹോളിഡേ ഉണ്ടല്ലേ? ചിലവർക്കൊന്നും ഇല്ല. പ്രോഫറ്റ് മുഹമ്മദിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ നവദിനത്തിന്റെ അവധിയാണ്. ഓക്കെ, അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സ്പോ 2020 ഒക്കെ ബോർഡ് കാണാം. നമ്മൾ എക്സ്പോയിലൊക്കെ പോയി വീഡിയോ എടുത്തതാണ്, പക്ഷെ റിലീസ് ചെയ്തില്ലാന്നേ ഉള്ളൂ. കാരണം അവർ പറഞ്ഞു എന്നാൽ വീഡിയോ ഇപ്പോഴേ ഇടില്ലെന്നൊക്കെ. ഇപ്പം പിന്നെ ആൾക്കാരെല്ലാവരും ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നോട്ട് പോയിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് എടുത്തിട്ടിടാം. അന്ന് നമ്മളെ എടുക്കാൻ സമ്മതിച്ചില്ല വീഡിയോ. ഇപ്പോൾ കണ്ടില്ല എത്ര രസമാണ്. നമ്മൾ ദുബായിലെ കാഴ്ചകളാണ്. ഇപ്പം നല്ല സമയമാണ് ദുബായിൽ വരാൻ. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ മുമ്പ് കണ്ടപ്പോൾ കുറേ ബിൽഡിങ്സും സിറ്റീസും ആയിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഹൈവേ റോഡ് ആയതുകൊണ്ടാണ് രണ്ട് സൈഡിലും ഒന്നുമില്ല. ആകെ കുറച്ച് മണലും കാര്യങ്ങളും മാത്രം കാണാം. ഫുള്ള് ഡെസേർട്ടായിട്ട് കിടക്കുകയാണ്. പിന്നെ അങ്ങ് നമുക്ക് ചെറുതായിട്ട് കാണാം ഒരു സിറ്റി. ഓക്കെ, രണ്ട് സൈഡും ഫുള്ള് ഡെസേർട്ടാണ്. കണ്ടില്ലേ, ഈ സൈഡും കണ്ട ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങളൊക്കെ എന്തോ നീ കാണുന്നത്. ഓക്കെ, അതാകുമ്പോൾ രണ്ട് സൈഡും കംപ്ലീറ്റ് ഡെസേർട്ടും കാര്യങ്ങളാണ്. രണ്ട് ഡെസേർട്ടിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. ഇതാണ് ശരിക്കും നമ്മൾ UAE എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് വർഷം കഴിയുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് ബിൽഡിങ്സ് ആവും. നമ്മൾ UAE ഇങ്ങനെ കിടന്ന സ്ഥലമാണ്. ഓക്കെ, ഡെവലപ്പായി വന്നേക്കുന്നതാണ് എത്രയും വലുതായിട്ട്. ഇനിയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെയും കംപ്ലീറ്റ് ബിൽഡിങ്സും ഡെവലപ്മെൻറ്റ്സും ഒക്കെ വരും. ഇപ്പോൾ എക്സ്പോ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ കടന്ന സ്ഥലമാണ് എക്സ്പോ സൈറ്റ് എന്ന് പറഞ്ഞത്. അവരെ ഡെവലപ്പ് ചെയ്ത് അടുത്തൊരു ഡെവലപ്മെൻറ്റ്, അതിനെ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക തന്നെ വേണം. സോ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകാം. ഇവിടെ കൊച്ചു ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡെസേർട്ടിൽ താമസിക്കുന്നവരും ഉണ്ട്. ഇതിലെ ഒട്ടകത്തിനെയും കാര്യങ്ങളൊക്കെ നോക്കാനായാലും അല്ലെങ്കിൽ അവിടെ ഉള്ള ഇതിന് വേണ്ടിയും പിന്നെ അതുപോലെ ഈ ഡെസേർട്ട് സഫാരിയൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ ആയിരിക്കും എന്നറിയത്തില്ല, സിറ്റി സൈഡിലും എല്ലാം ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഡെസേർട്ടിലാണെങ്കിലും കൂടുതലും ഡെസേർട്ട് സഫാരി നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരും ഇതിൻ്റെ അകത്ത് ഡെസേർട്ടിൻ്റെ അകത്ത് താമസിക്കുന്നവരുണ്ട്. ഓക്കെ, നമ്മൾ കണ്ടില്ലേ, ഫ്ലൈ ദുബായ് എയർലൈൻസിന്റെ ഓഫീസാണ്. കണ്ടില്ലേ, എത്രയും ഡെസേർട്ടിന്റെ ഫ്ലൈ ദുബായിന്റെ ഓഫീസാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഫ്ലൈ ദുബായ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഫ്ലൈ ദുബായ് എയർലൈൻസ്. നമ്മുടെ എമിറേറ്റ്സിന്റെ തന്നെയാണ് ഫ്ലൈ ദുബായ്. ദുബായ് ഗവൺമെന്റിന്റെ ആണ്. ഓക്കെ, നമ്മളിപ്പോ എന്തായാലും ഫുജേറ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എമിറേറ്റ്സ് റോഡാണ്. ഓക്കെ, എമിറേറ്റ്സ് റോഡാണ്. നമ്മളിപ്പോൾ എമിറേറ്റ്സ് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഖോർ ഫക്കൻ വാട്ടർഫോൾസിലോട്ട്. നമ്മളിവിടെ
സ്മാർട്ട് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പ് പോലെ തന്നെ സ്മാർട്ട് ഡ്രൈവ് എന്ന് പറഞ്ഞ ആപ്പിൽ നോക്കി അങ്ങ് പോകുക. വലിയ വണ്ടി അത് കണ്ടല്ലേ, അതിന്റെ കൂടെ കാരവൻ കൊണ്ടുവന്ന സെറ്റപ്പ് അതിൻ്റെ അകത്തുണ്ടല്ലേ. ഒരു ഫ്ലാറ്റ് തന്നെയാണ് നമ്മൾ ഈ ബുൾജറ്റിന്റെ കാരവൻ കണ്ടില്ല അതേപോലെ. സോ ഗൈസ് ഇത് നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഇതുവഴി ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു അടിപൊളി മസ്ജിദ് നമുക്കിവിടെ ഇപ്പം കാണാം. ഓക്കെ, ഇതാ വരുന്നു മസ്ജിദ്. അപ്പോൾ നമ്മൾ എത്രയും നടക്കുക കണ്ടില്ലേ, നല്ലൊരു അടിപൊളി മസ്ജിദ് നമുക്കിവിടെ കാണാം. നോക്കി ഇവിടെ ചുറ്റിനും പ്ലെയിൻ ആയിട്ട് കിടക്കുവാണ്. ഇവിടെ വഴി കൂടെ പോകുന്നവരൊക്കെ വന്ന് പ്രാർത്ഥിക്കായിരിക്കും. നമ്മുടെ അബുദാബി മോസ്ക് ആണ് ഏറ്റവും വലുത്. ഓക്കെ, അതേപോലെ തന്നെ ഇത് നല്ല ഡിസൈനിലാണ് അവർ ചെയ്തേക്കുന്നത്. എന്ത് രസമുണ്ടെന്ന് നോക്കും. എന്താ നമുക്കവിടെ ഷാർജ മോസ്ക് ആണ്. ഓക്കെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഷാർജ മോസ്ക്. നമുക്ക് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ പറയാഞ്ഞ്. നമ്മളെ തെറ്റ് ഇൻഫോർമേഷൻ തരുന്നത് ശരിയല്ലല്ലോ. സോ ഗൈസ് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കടക്കുവാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല നല്ല ബിൽഡിങ്സും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കാണാം. കണ്ടില്ല, ഇവിടെ ആ ഷാർജ മോസ്കിലോട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ് ഈ നല്ല ഗ്രീനറി ആയിട്ട് കിടക്കുന്നത്. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഫുജേറ സൈഡിലോട്ട് വന്നുകൊണ്ടിരിക്കല്ലേ, നമ്മൾ കണ്ടതാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കാം. എന്തോ ആണെന്നൊന്നും ഞങ്ങളോട് ചോദിക്കില്ല, നല്ല രസമുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ കുറേ ട്രക്സ് കാരണം ശരിക്കും കാണാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, അനിയൻ ചോദിക്കുന്നത് എന്തോ പാമ്പാവുന്നോന്ന്, അതുപോലെ കിടക്കുന്നു. ഇവിടെ കണ്ടില്ല, നല്ല പച്ചപ്പ്, മല പോലെ കിടന്നിട്ട് മേലെ നല്ല ഗ്രീനറി കാണാനാണ്. സൈഡ് ഉണ്ട്, അതായത് ഫുള്ള് ഈ ഇടയ്ക്ക് ഒന്ന് പടക്കം പൊട്ടിക്കുന്ന പോലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വരും. അപ്പോഴത്തേക്ക് നമ്മൾ ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് കഴിയാറാവും, അല്ലെങ്കിൽ സൈഡിൽ കൂടെ ട്രക്ക് പോകും. സോ ഫണ്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ആണ്. അഡ്നോക്കാണ്. ഓക്കെ, ദുബായിയുടെ പുറത്ത് പോയി കഴിഞ്ഞാൽ കൂടുതൽ അഡ്നോക്കാണ്. അബുദാബി സൈഡായാലും അല്ല, മിക്ക എമിറേറ്റ്സ്. സോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത പടക്കം പൊട്ടാതെ നേരം നമ്മൾ കാണും. കണ്ടില്ലേ, ആരുമില്ല, നമ്മൾ മാത്രം. അനിയനെ നോക്കി എവിടെയാ, നമ്മളെ റോഡില് പേടിക്കാതെ ഇവിടെ നിൽക്കാം. കാരണം ഒരു മനുഷ്യനില്ല, നോക്കാം, ഒരു മനുഷ്യനില്ല ഇവിടെ. അതാ ഷോർട്ട് കട്ടായിരിക്കും. നമ്മൾ ഖോർ ഫക്കാൻ ബീച്ചെന്ന് വെച്ച് റൂട്ടും കാണിച്ചങ്ങ് പോവുകയാണ്. കാരണം ഗൂഗിൾ മാപ്പ് കാണിക്കാൻ കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് കാണിച്ച് വെള്ളത്തിൽ ചെന്ന് ചാടിയത്. അതുപോലെ ആവുമെന്നാ പേടി. കണ്ടില്ലേ, ഫുള്ള് സാൻഡ് ഡ്യൂൺസ് ആണ്. കണ്ടില്ലേ, സാൻഡ് ഡ്യൂൺസ് ആണ് ഫുള്ള് കംപ്ലീറ്റ്. കണ്ടില്ലേ, നമ്മൾ സണ്ണിനെ നോക്കിയ നല്ല സൺസെറ്റ് ആകുമ്പോഴത്തേക്കും കാണാൻ പറ്റും. ആ ഒരു വണ്ടി, ഒറ്റൊരു വണ്ടി വരുന്നുണ്ടോ? ഒരു വണ്ടിയെ കണ്ടേ. ഓക്കെ, നമുക്ക് പോവാം. അല്ലേ അവർ വന്നിട്ട് ചോദിക്കും എന്താ പറ്റിയ, നമ്മളെ വീഡിയോ എടുക്കുമെന്ന് അവർക്കറിയത്തില്ലല്ലോ. സോ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. എന്താ റിജിനെ ഇഞ്ചി കയറുവാ, അങ്ങോട്ട് പോകുമ്പോ ഫാൻ സ്നേക്ക് കാണും, ഡെസേർട്ട് സ്നേക്ക് കാണും. ഇവിടുത്തെ ഡെസേർട്ട് സ്നേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പോയിസണസ് ആണ്. ഓക്കെ, അതാണ് ഇവിടുത്തെ കാര്യം. അതുകൊണ്ട് അവനോട് പറഞ്ഞ ഡെസേർട്ട് ഇറങ്ങണ്ടെന്ന്. അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഈ ഡെസേർട്ട് സ്നേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പോയിസണസ് ആണ്. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ കാണുന്നില്ല, പക്ഷെ ഡെസേർട്ട് അതേ കളറായിരിക്കും. അങ്ങനെ ആ വണ്ടിയിൽ പോയത്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. കാരണം ഇപ്പം തന്നെ ഇപ്പം എത്രയായി, 5:20 ആയി. ഓക്കെ, നമുക്ക് ഖോർ ഫക്കാൻ ബീച്ചിൽ ചെന്നിട്ട് ഒന്ന് പറ്റുമോ നീ വെള്ളത്തിൽ ഇറങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഡ്രസ്സൊന്നും എക്സ്ട്രാ എടുത്തില്ല. ആ എറിയ വണ്ടിയിലൊക്കെ എറിയല്ലോ. ആ കണ്ടില്ലേ, നമ്മൾ ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, നല്ല ഗെറ്റപ്പിലൊക്കെയാണ്. നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നേക്കുവാണ്. ഓക്കെ, ഞാൻ അടിച്ചു പൊളിക്കണം എന്നുണ്ട്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടൊക്കെ പോകാം. കണ്ടില്ലേ, കംപ്ലീറ്റ് ഒരു മനുഷ്യനില്ല. ഇതിനെ വണ്ടി വരുന്നു. ഇനി വാ, നമുക്ക് പോവാ. അല്ല അവനെവിടെ, എടാ നീ ഇവിടെ നിന്നോ, ഞങ്ങള് പോകുക. റിജിൻ, ഞാൻ വെറുതെ പറഞ്ഞു. ഇനി വാ, വണ്ടി വണ്ടി വരുന്നു, നമുക്ക് പോകാം. ഓടി വരുന്നു. നീ ഇങ്ങനെ കുറച്ചങ്ങോട്ട് ഓട്, വണ്ണം കുറയട്ടെ. നമുക്ക് പോകാം. ബൈ.
കുറച്ച് ഓട്ടം ചാട്ടം കഴിഞ്ഞിട്ട് നമ്മളെ പറഞ്ഞോണ്ടായിരിക്കും നമ്മളെ വീഡിയോ കണ്ടിട്ടാണ്. നമ്മുടെ വീഡിയോ റിലീസ് ചെയ്തിട്ട് പോലും ഇല്ല. കുറച്ച് വണ്ടികളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് കാണാൻ കണ്ടു ഞങ്ങളെ. ആരും ഇല്ല. ഓക്കെ, അങ്ങൊന്നും ഇങ്ങൊന്നും 1-2 വണ്ടികൾ പോയാലായി. ഓക്കെ, ഇങ്ങനെ കിടക്കുവാണ്. എന്തായാലും Khor Fakkan ഇത് തന്നെയാണ്. ഓക്കെ, നമ്മളൊരു ബോർഡ് കണ്ടു. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ല, ഹില്ല് കട്ട് ചെയ്തിട്ട് അതിന്റെ നടക്കുന്ന റോഡ് പണി ചെയ്തെടുത്തൊക്കെയാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കാം. 2 സൈഡിലോട്ട് നമുക്ക് വേണ്ടി വഴി മാറി നിൽക്കുന്ന പോലെ കണ്ടില്ലേ, നല്ല രസമില്ലേ. അതുപോലെ ഈ സൈഡ് നോക്കിയേ, താഴോട്ടൊക്കെ വലിയ ഫുള്ള് ഹിൽസാണ്. പോകുമ്പോ 2 സൈഡിലും ഹില്ലാണ്. അതിന്റെ നടുക്കൂന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് കണ്ടില്ലേ, നമുക്കിവിടെ കാണുമ്പോൾ അറിയാം. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്. സോ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുജേരയിലാണ് ഇപ്പം. ഓക്കെ, നമ്മൾ Khor Fakkan എത്താറായി. ഓക്കെ, Khor Fakkan ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് Khor Fakkan വാട്ടർഫോൾസും. നമ്മളിനി എപ്പോഴത്തേക്ക് എത്തുമെന്ന് അറിയത്തില്ല. ഫുള്ളി ഡാർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വെട്ടം കിട്ടിയാലും മതിയായിരുന്നു നമ്മൾ വീഡിയോ എടുക്കാൻ നേരം. കാരണം നമ്മൾ മിക്ക വീഡിയോസും ഡാർക്കായിട്ട് പോവുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കോട്ട് ചെന്ന് നല്ലൊരു വാട്ടർഫോൾ വീഡിയോ നമുക്ക് എടുക്കണം. ഫേസ് കണ്ടില്ല, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. കണ്ടില്ലേ, ഫുള്ള് ഹില്ലാണ്. നമ്മൾ പകുതി വഴി വരെ വന്നപ്പോൾ ഡെസേർട്ടായിരുന്നു. ഇപ്പൊ ഫുള്ള് ഹില്ല്. കണ്ടില്ല, എന്ത് രസമുണ്ടെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളാണ്. ഇതിൽ കൂടുതൽ സ്ട്രീറ്റ് ലൈറ്റും സോളാർ പാനൽ വഴിയും ഒക്കെ വർക്ക് ചെയ്യുന്നതാണ്. എല്ലാം ഹൈടെക് ആണ്. ഈ സൈഡൊക്കെ ഓക്കെ, കൊച്ചു ക്യാരവൻസും ടെൻറ്റും ഷോപ്പും ഒക്കെ ഉണ്ട്. കുഞ്ഞു കടകളുണ്ട്. ഒക്കെ നമ്മൾ വരുന്ന വഴിക്ക് അതുപോലെ ഈ വണ്ടിയിൽ പുറകിൽ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വിൽക്കുന്നത് നമുക്ക് വരുന്ന വഴിയൊക്കെ കാണാമായിരുന്നു. പക്ഷേ നമ്മൾ അപ്പോഴത്തേക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമ്മളത് കഴിഞ്ഞു പോകും. കാരണം നമ്മൾ ഭയങ്കര സ്പീഡിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസ് പറയാടാ, എങ്ങനെയുണ്ട്? ഞങ്ങളിപ്പോ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെവി ഈ ഫ്ലൈറ്റിലൊക്കെ എങ്ങനെ അതുപോലെ ചെവി അടഞ്ഞു പോകുന്നു. കണ്ടില്ല, നോക്കിയേ, കുഴിയാണ് അങ്ങോട്ട്. ഓക്കെ, വലിയ കുഴി പോലൊക്കെ കിടക്കുവാണ്. ഹില്ലാണ് സൈഡ് ഫുള്ള്. വലിയൊരു ടണൽ കണ്ടില്ലേ, മലയുടെ നടക്കൂന്ന് കണ്ടില്ലേ. 2 സൈഡ് പൈപ്പ് പോലെ, പൈപ്പിന്റെ അകത്തുനിന്ന് പോലെ Khor Fakkan റോഡ്. കൽറാവുട്ടാണ് ടണൽ. നോക്കിയേ, എന്ത് രസമുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോ ഒരു ടണൽ പണിയുന്നല്ലോടാ, അതുപോലെ ഉണ്ടല്ലേ. അതേപോലെ ഉണ്ട് ഈ ടണലും. കണ്ടില്ലേ, സൈഡിൽ 2 ഒന്നുമില്ല, ഇങ്ങനെ കിടക്കുമെന്ന്. ട്യൂബിൽ കൂടെ പോകുന്ന പോലെ ഉണ്ട്, ഇങ്ങനെ കറവായിട്ട്. കണ്ടില്ലേ, കംപ്ലീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് എത്രയും വെട്ടം, അല്ലെങ്കിൽ ഇരുട്ടിപ്പോയത്. ഇല്ലേ, ഇങ്ങനെ കിടക്കുവാണ്. ടണലിന്റെ എൻഡ് കാണാൻ പറ്റുന്നില്ലല്ലോടാ. എനിക്കൊന്ന് ഇങ്ങനെ ഈ ടണലാന്ന് തോന്നുന്നു. അടുപ്പിച്ച് 3-4 ടണൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ട്. കുറേ ടണൽ ഇതുപോലെ വരുന്നുണ്ട്. ഓക്കെ, ഇതൊന്ന് ഓർക്കണം, നമ്മുടെ മലയുടെ ഇടയ്ക്കൂന്നാണ് പോണത്. ഹില്ലിന്റെ നടക്കൂന്നാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചുറ്റിനും മേലും താഴെയും സൈഡിലും ഒക്കെ ഇങ്ങനെ നമ്മൾ ടണൽ കഴിഞ്ഞ് അയ്യോ എടാ, ഇരുട്ടിയടാ. ഇനി നമ്മൾ എങ്ങനെ വീഡിയോ എടുക്കൂടാ? എങ്ങനെ വീഡിയോ എടുക്കും?
ഇരുട്ടി. നൈറ്റ് ടൈം ആയി, കണ്ടില്ലേ എന്ത് ഇതായെന്ന് നോക്കും. പിന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിൽ വെച്ച് വീഡിയോ എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മൾ പറഞ്ഞില്ലേ 2-3 ടണൽ അടുപ്പിച്ചടുപ്പ്. ഇത് അടുത്ത ടണൽ വരുന്നു, കണ്ടില്ലേ നമ്മള് ടണൽ. ഇതെന്താ അൽഗസീർ ടണൽ. സോ നമുക്ക് പണി കിട്ടിയിരിക്കുന്നു. മുന്നിലോട്ട് നോക്കിയാൽ കംപ്ലീറ്റ് റെഡ് ലൈറ്റ് ആണ്, ഭയങ്കര ട്രാഫിക്. ഇനി നമ്മളെപ്പോൾ ഇനി വാട്ടർഫോളിൽ പോയിട്ട് വരാനാണെന്ന് എനിക്കൊന്നും ഒരു പിടി കിട്ടുന്നില്ല. എന്തോ ട്രാഫിക്. നമ്മൾ ഓർത്ത് വരുന്ന വഴി കണ്ടില്ലേ, ആ റോഡിലും ഒരു മനുഷ്യനില്ലാത്തപ്പോൾ ഓർത്ത് ആരും ഇല്ലേന്ന്. ഓക്കെ, ഇപ്പോൾ നോക്കാം എന്തോ തിരക്കാന്ന് നോക്കി. ഇപ്പം മനസ്സിലായി ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടോ. സോ ഞങ്ങൾക്ക് ഇപ്പം മനസ്സിലായി തിരക്കിൻ്റെ എല്ലാം കാരണം എന്താണെന്ന്. കാരണം ഒറ്റ റോഡേ ഉള്ളൂ, കണ്ടില്ല അപ്പുറത്തെ സൈഡിൽ നമ്മൾ കോൺ വെച്ചത് ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ് ആ റോഡ്. ഈ ഒറ്റ ലൈനേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ എത്രയും തിരക്ക്. എന്താ നമ്മളെ അടുത്ത ടണൽ വരുന്നുണ്ട്, 3ാമത്തെ ടണലാണ് ഇത്, 3rd ടണൽ. ഇതാ എത്തി. സോയസ് കണ്ടില്ലേ മേലെ ഫുള്ള് ഹിൽ സൈഡ് മലയാണ്. ഇതാ ടണൽ, എന്തോ അൽ മുൾത്താക്ക ടണൽ, ഖോർ ഫക്കാൻ. സോയസ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ല നമ്മളെ പുറകിൽ വരുന്നവരൊക്കെ കാണാം. ഓക്കെ, പുറകിൽ ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. സോയസ് നമ്മളിങ്ങനെ വണ്ടി ഇരുന്ന നല്ല സുഖം ഇങ്ങനെ പോവാന്ന്. ഇപ്പം എത്ര മണി, 4 മണിക്ക് ഇറങ്ങിയത്, ഇപ്പം 6:10 ആയി. ഓക്കെ, എന്തോ ദൂരം ഉണ്ടെന്ന് നോക്കും ദുബായിന്ന് ഇവിടെ വരെ. ഇനിയും ഖോർ ഫക്കാൻ വാട്ടർഫോളിന്റെ അവിടെ പോയിട്ട് ഞാൻ വന്നേന്ന് പറഞ്ഞിട്ട് വരാം. ഇതാണ് ഈ 3 ടണലിനകത്ത് ലോങ്ങസ്റ്റ് ടണൽ. ഓക്കെ, ഞങ്ങൾക്ക് തോന്നിയത് അങ്ങനെ. വീണ്ടും വളരെ ഇതിപ്പോ 4th ടണലാണ്, 4ാമത്തെ ടണൽ. ഓക്കെ, ഇപ്പൊ ടണൽ കണ്ട് ബോറടിച്ചോളൂ. ഓക്കെ, ഇഷ്ടംപോലെ ടണലാണല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കാം. അൽസഹ ടണൽ. ഇത് കൊച്ചൊരു ടണൽ. ഇത് മറ്റേ ടണലിന്റെ 1/4 പോലും വരത്തില്ല, ടണല്ലേ. 4ാമത്തെ 5ാമത്തെ ടണൽ വരുന്നു, അടുപ്പിച്ച ടണൽ. അത് കുഞ്ഞു മലയായിരിക്കും, അതുകൊണ്ടാ കുഞ്ഞു ടണൽ. ഐസിക്കും ടണലിനാണ്ട് ഹൈറ്റ് കയറിയത് പോലെ. എനിക്കൊന്ന് കയറ്റവും ഇറക്കവും ഒക്കെ, മലയല്ലേ, നമ്മളെ മേലോട്ട് കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. നമ്മൾ എന്തുമാത്രം നേരമായി ഇങ്ങോട്ട് വരാൻ. തിരിച്ചു പോകാൻ നേരമാ. ട്രിജിൻ വ്ലോഗ്സ് ഒരു സൈഡിലാവും. ട്രിജിൻ വ്ലോഗ്സ് വെക്കാറ് ഉറക്കത്തിലായിരിക്കും തിരിച്ചു പോകുമ്പോൾ. അത്യാവശ്യം ഇതന്നെ എൻഡ് കണ്ടില്ല. ഓക്കെ, നമ്മളെ തിരിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഇപ്പം കഴിയാൻ നോക്കുമ്പോൾ ലൈറ്റ് വന്നുകൊണ്ടിരിക്കുവാണ്. ഓക്കെ, ടണൽ സ്ട്രെയിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ടണൽ കഴിഞ്ഞു. ഒത്തിരി വലുതൊന്നുമല്ലേ ഇത്, ഇഷ്ടംപോലെ ടണൽ. ഇതിപ്പോ എത്രാമത്തെ, 5ാമത്തെ അല്ല 4ാമത്തെ? 4th അല്ല, 5th ടണലാ. കൊച്ചു ടണൽ, പിന്നെ 5th. ഞങ്ങളാകെ കൺഫ്യൂസ് ആയി. ഓക്കെ, ഇപ്പൊ ടണലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്ഷൻ എ 1 ടണൽ, ഓപ്ഷൻ ബി 3 ടണൽ, ഓപ്ഷൻ സി 6 ടണൽ, ഓപ്ഷൻ ഡി 5 ടണൽ. നിങ്ങൾ പറയേണ്ട ഉത്തരമാണ്. നിങ്ങൾക്കിപ്പം സമയമില്ല, 10 ലക്ഷത്തിന്റെ ചോദ്യമാണ്. റിജിൻ ഓരോന്നങ്ങ് പറയുവാണ്, 10 ലക്ഷം ഒന്നും കയ്യിലില്ല. ഇത് കണ്ടില്ലേ, നമ്മുടെ മലയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങുവാന്ന് തോന്നുന്നു. മുന്നിലെ ഫുൾ ലൈറ്റ് നമുക്ക് ഇവിടെ കാണാം. അവിടെ ഒരു മോസ്ക് നമുക്ക് കാണാം. മോസ്കിന്റെ ആണ് 2 സൈഡ് കണ്ടില്ലേ, കംപ്ലീറ്റ് ഇരുട്ടായിരുന്നു അല്ലടാ. വാട്ടർഫോളിൽ ചെല്ലുമ്പോഴേ ഈ വെട്ടം കണ്ടാച്ചാ മതി, ഇല്ലെങ്കിൽ റിജിനെ പിടിച്ചോട്ട് നിർത്തിയിട്ട് വാട്ടർഫോളാന്ന് പറഞ്ഞിട്ട് ഇനി വരാം. ഞാൻ റൂട്ട് നോക്കട്ടെ. നമ്മളെ റൂട്ട് നോക്കി പോയില്ലെങ്കിൽ ഇപ്പോഴൊന്നും ചിലപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ബിൽഡിംഗ് കണ്ടു. ഓക്കെ, കംപ്ലീറ്റ് ലൈറ്റ്, മോസ്കൊന്നുമില്ല. നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. ഓക്കെ, ഇതാണ് നമ്മളെ ഖോർ ഫക്കാൻ വാട്ടർഫോൾ. ഓക്കെ, നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ വണ്ടി ഇവിടെ ഇടാൻ ഭയങ്കര പാടാണ്. ഇവിടെ കണ്ടില്ല എന്തോ ട്രാഫിക്കാണ് നോക്കുക.
കംപ്ലീറ്റ് ട്രാഫിക് ആണ്, ഇവിടെ എല്ലാം ബ്ലോക്ക് ആയിട്ട് കിടക്കുകയാണ് വണ്ടി. ഫൈനലി റീച്ച് ഔട്ട് ഡെസ്റ്റിനേഷൻ. കണ്ടില്ലേ, നമ്മൾ അവസാനം നമ്മൾ ഖോർ ഫക്കൻ വാട്ടർഫോളിൽ എത്തി. ഓക്കെ, അവനൊക്കെ വന്നതേ ഉള്ളൂ ഇപ്പം. കണ്ടില്ല എന്ത് രസമുണ്ടെന്ന് നോക്കാം, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ ഖോർ ഫക്കൻ വാട്ടർഫോൾ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി കാണാം. വാട്ടർഫോൾ കണ്ടില്ല എന്ത് രസമുണ്ടെന്ന്. നമ്മളിപ്പോൾ ഇതിൻ്റെ താഴെ വന്നപ്പോഴാണ്, ഇവിടെ നിറച്ച് ഇങ്ങനെ ആൾക്കാരാണ്. നല്ല രസമില്ലേ നോക്ക്, ഇവിടെ എല്ലാം വെള്ളം തെറിക്കുന്നുണ്ട്. ഇവിടെ ഇന്നാൽ മതി, ചൂടാണെങ്കിൽ നല്ലതായിട്ട് തടക്കാൻ. വെള്ളം ഭയങ്കരമായിട്ട് സ്പ്രേ ആവുന്നുണ്ട്. ഓക്കെ, നിറച്ച് വെള്ളം ഇങ്ങനെ തെറിക്കുവാണ്. കണ്ടില്ലേ, നമുക്ക് എന്ത് രസമുണ്ടെന്ന്. നമ്മുടെ മുഖത്തോട്ടൊക്കെ വെള്ളം അങ്ങ് തെറിക്കുവാണ്. ഓക്കെ, അങ്ങനെ നല്ല രസമില്ലേ. നമ്മളെ ഖോർ ഫക്കൻ വാട്ടർഫോൾ ഇവിടെ എല്ലാവരും വരാം. ഓക്കെ, ഖോർ ഫക്കൻ ബീച്ചിൽ നിന്ന് അടിച്ചാൽ മതി. ഓക്കെ, ആ വരുന്ന വഴിക്ക് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഖോർ ഫക്കൻ ബീച്ചിൽ നിന്നുള്ള റൂട്ട് സെറ്റ് ചെയ്താണ് വന്നത്. അവിടെ തന്നെയാണ് ഈ ഖോർ ഫക്കൻ വാട്ടർഫോൾ, മലയിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്ന രീതിയിൽ. Sun is down, enjoy the ride, get some pillows in the Chevy. Hey.